أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، اللهم صل على سيدنا محمد، اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واعف عنا واعف عنا برحمتك يا ارحم الراحمين، وصلى الله على سيدنا محمد. سبحان ربك رب العزة عما يصفون، سلام على المرسلين، في مقعد صدق عند مليك مقتدر، قال الله عز وجل والذي نفسي بيده لا يدخل الجنة إلا حسن الخلق نبينا رسول الله. ചേലാൻ മികച്ചേ ഞങ്ങള് പൂണ്ടാവർ പങ്കര വല്ലകമേ മുളകി പൊൻകര വല്ലകമേ മുളകി ചേരും ചേരും സിത്താറ കൈവീണാതോനി മേളം സംഗീതരാഗോമേ സംഗീതരാഗോമേ രാഗങ്ങൾ കൊപ്പിച്ച താളം കബുസകൾ സാരംഗി കുയ്താളം മണിച്ചും സാരംഗി കുയ്താളം മണിച്ചും രംഗാൽ വീളയാട്ടി താളം ചവിട്ടലിൽ പാതകച്ചഞ്ചലിപ്പോ പാതകച്ചഞ്ചലിപ്പോ മോഹം നൽ ഭാഷാറബിയത്തിൽ നല്ല രാഗപ്പുകഴിച്ചകളാൽ കുയിലാൾ രാഗപ്പുകഴിച്ചകളാൽ കുയിലാൾ മാരർക്ക് മാത്രമേ കന്നൂറന്നിട്ടവർ കൊഞ്ചിക്കളിയാമേ കൊഞ്ചിക്കളിയാമേ ജാഗപുരുഷർ തോടരങ്ങേറി മൺമണം മാർമണം കൊള്ളതിലേ അടുത്ത് മാർമണം കൊള്ളതിലേ അടുത്ത് ചേരും പുന്നാരത്തിൽ ആരംഭത്തിൽ മാരൻ ബോധം പോയി വന്നാനേ ബോധം പോയി വന്നാനേ സ്വർഗലോകത്ത് അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് തയ്യാറാക്കിയ അനുഗ്രഹങ്ങൾ അതിൻ്റെ ഓരോരോ ജീവിത രീതികളൊക്കെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ലോകരക്ഷിതാവായ റബ്ബിൻ്റെ കലാം ഇതിൽ നിന്നൊക്കെയുള്ളത് വേണ്ടതുപോലെ മനസ്സിലാക്കി കോർവ ചെയ്ത പാട്ടാണ് ഞാനീ പാടിയത്. മഹാനായ ശുജായി എൽമിൻ്റെ ബഹുദായ ആരിഫിയങ്ങൾപ്പെട്ട മഹാനായ മുപ്പരുണ്ടാക്കിയ പാട്ടാണ്. വെള്ളിയാഴ്ചയോട് കൂടെ ഖിയാമം നാള് കഴിഞ്ഞ് ആ ദിവസം ഒരു ദിവസത്തിന്
ഒരു ദിവസമൊന്നുമല്ല, യോമിൻ കാന മിഖ്ദാർ 50,000 കൊല്ലാണ്. എന്തപ്പി പറഞ്ഞത്? ഇത് സത്യവിശ്വാസിക്ക് രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്ന സമയം ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്ക് 50,000 തന്നെ. തോന്നലല്ല ഇതിൻ്റെ, ഇത് യാഥാർത്ഥ്യങ്ങളാണ്. ആ ആൾക്ക് 50,000 തന്നെ, ഇയാൾക്ക് രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്ന സമയം 2 റക്കായത്ത് തന്നെ. കാരണം അള്ളാടെ കുതിർത്ത് എന്ന് പറയാം. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് ഉൾക്കൊള്ളാത്തവർക്ക് പലതും വ്യാഖ്യാനിച്ചു കൊടുക്കണം. ഉൾക്കൊള്ളുന്ന മഹാന്മാർക്കൊന്നും വ്യാഖ്യാനിക്കാനുള്ളത് ഇങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കുള്ളതിനൊക്കെ പറ്റി പഠിപ്പിച്ച ചരിത്രങ്ങളും ധാരാളം ഉണ്ട്. അതിപ്പോൾ ഞാൻ പറയണില്ല, പറഞ്ഞിണ്ടാവും ചിലപ്പോൾ. നമ്മൾ ഈ ദുന്യാവ് എന്ന് പറയുന്ന ഹിക്മത്തിൻ്റെ ലോകം മാത്രം അറിഞ്ഞ് എന്നിട്ട് തന്നെ നമ്മളോട് പറഞ്ഞതുപോലെ നിൽക്കുകയാണെങ്കിൽ കുറക്കെ നമ്മൾക്ക് തിരിഞ്ഞിരുന്നോ ഒന്നുമില്ല. നമ്മൾ ചെയ്താവിടെ ഉണ്ടാക്കിയ ജീവിത പദ്ധതിയാവുന്ന ഒഴുക്കിൽപ്പെട്ട് ഒലിച്ചു പോകുന്ന ചണ്ടിയായിപ്പോയി. ഇത്രത്തോളം ആപത്തിലാണ് നമ്മൾ കിടക്കണത് എന്ന സത്യം നമ്മൾ അറിയണം. എന്തിന്? എന്നിട്ട് അള്ളാവിനോട് കരഞ്ഞ് പറയണം, ഞങ്ങൾ വലിയ കുടുക്കിലാണ് റബ്ബെ പെട്ട് കിടക്കുന്നത്. അത് അറിയണം, അതറിയലാണ് നമ്മൾ. എൻ്റെ സ്നേഹിതൻ കാതറയിലേക്ക് ചിലപ്പോൾ വിളിക്കും, എന്താ നിങ്ങളെ ഹാലി എന്ന് ചോദിക്കും. എന്താ ഹാലി തന്നെ? പിന്നെയും ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ചെളിക്കുണ്ടിയിൽ പെട്ട് കിടക്കുകയായതുകൊണ്ട് കയറുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ചെളിക്കുണ്ടിയിലല്ലേ, ഞാൻ നായിക്കാട്ടത്തിൻ്റെ കുണ്ടിയിലൊക്കെ കിടക്കണതാണ്. വെറുതെ പറഞ്ഞതല്ല, അങ്ങനെ തന്നെ അങ്ങനത്തെ വിഷമത്തോടൊക്കെ പറഞ്ഞു തന്നെയാണ്. എന്താണ് ആ സംഭവം, എങ്ങനെയാണ്, എന്താണ് എൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ അതിനും വേണം ഒരറിവ് നമ്മൾക്ക് കിട്ടുക. അതിനാണ് ഞാനീ പറഞ്ഞത്. ഇതിപ്പോൾ അത്ര തന്നെ കിട്ടില്ലെങ്കിലും ഇത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇപ്പം നമ്മളെ ജീവിതം കാലങ്ങളോളായിട്ട് അതിൽ മഹത്തുക്കളായ മുത്തുനബിയുടെ പ്രതിനിധികളാകുന്ന മശായഖന്മാരുമായി പിൻപറ്റി, അവരെ ലാഹിറും ബാത്തിരുമായൊക്കെ പിൻപറ്റിയവർക്ക് കുറേ ഈ ഒഴുക്കിൽ നിന്ന് പിടിച്ചിരിക്കാൻ പറ്റും. അല്ലാത്തവർക്ക് ആർക്കും പണ്ഡിതനാണെങ്കിലും ശരി പാമരനാണെങ്കിലും ശരി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മളൊക്കെ പെട്ടുകിടക്കുകയാണ്. ഈമാൻ എന്ന വിശ്വാസം നമ്മളുടെ ഉള്ളിലും നമ്മളുടെ പുറത്തുനിന്ന് വന്നിട്ട് നമ്മളെ അകത്തേക്ക് കയറാതിരിക്കാൻ ഇസ്ലാമി എന്ന് പറയുന്ന പരിചയം നമ്മളെ ശരീരത്തിലും വേണം, നമ്മളെ തടിയിലും വേണം. ആ ഈമാൻ എന്ന് പറയുന്ന വിശ്വാസം ആ മെഷീൻ കൽബിലും അതിൻ്റെ വലിയ മെഷീൻ റൂഹിലും ഇതൊക്കെ ഉള്ളിൽ നിർത്തിയിട്ട് പുറത്തുനിന്നുള്ളത് അകത്തേക്ക് കടക്കാതിരിക്കാൻ ഉള്ളൊരു പരിചയമാണ് എന്ത് ഇസ്ലാമിൻ്റെ നിയമവ്യവസ്ഥിതികൾ. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് കാവലായി, നമ്മളെ ഭാര്യ മക്കളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് അവർ കാവലായപ്പോൾ അവർ ഒഴുക്കിൽപ്പെടാണ്ട് നിൽക്കും. ഇങ്ങനെ ഒഴുക്കിൽപ്പെടാണ്ട് നിൽക്കുമ്പോൾ ഈ ഒഴുക്കിൽപ്പെട്ടവരുമായി നമ്മൾ പണ്ടത്തെ മഹാന്മാരുമായി ഇവിടുന്ന് വിട്ടുപോകാല്ല. ഈ ഉഴുജലത്ത് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ഉണ്ട്. ഉഴുജലത്ത് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ജനങ്ങളുടെ ഈ റൂട്ടിൽ നിന്ന് ഒഴിവായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കാമെന്ന് അതിന് പറയാം. അത് എത്രയോ കാലം മുതൽക്ക് തന്നെ അവിടെ മഹാമാരി തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ കാലത്തിനെ പറ്റി പറയണ്ട. ജൈനദീ മഹദൂബ് തങ്ങൾ 500 കൊല്ലം മുമ്പ് ജീവിച്ച മഹാനാണ്. അതെ, 500. ആ മഹാൻ തന്നെ പറഞ്ഞിരിക്കണ അന്നത്തെ കാലത്തെ അവസ്ഥ എന്താ പറഞ്ഞിട്ടുണ്ട? ജനങ്ങളുമായി വിട്ടുനിൽക്കലാണ് പിന്നെ സമാന് കാലം പസാദായ ഏറ്റവും ഖൈറ്. എത്രത്തോളം വിവാഹ ജീവിതത്തിൽ തന്നെ വിവാഹം മുത്തനബിയുടെ സുന്നത്ത, അതിനെ തള്ളിപ്പറയാൻ പാടില്ല, നിഷേധിക്കാനും പാടില്ല. പക്ഷെ അത് ഉപദ്രവമാവാൻ പാടില്ല. അതിന് മുത്തനബി പറഞ്ഞതുപോലെയാവണം വിവാഹം. മുത്തനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിവാഹത്തിനെ പറ്റി അനവധി വിഷയങ്ങളുണ്ട്, കുറക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ഇനി പറയാത്തതുണ്ട് തോന്നുന്നുണ്ട്. അതാ ഞാൻ അതാ പറയക്ക് തോന്നുന്നതാ. വിവാഹത്തിൽ നിക്കായ് കൈക്കായിരിക്കുമ്പോൾ നമ്മളൊക്കെ ഓതന ഹദീസാണ്,
തുങ്കഅൽ മറയത്തു ലി അർബഇൻ ലി മാലിഹ വലി ജമാലിഹ വലി ഹസബിഹ വലി ദീനിഹ ഫൽഫർ ബിദാത്തിദ്ദീൻ തരിബത്ത് യദാക്ക് നബിയുന റസൂലുള്ളാഹി. എന്താ അതിൻ്റെ അർത്ഥം? സ്ത്രീകളെ വിവാഹം ചെയ്യപ്പെടും, നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ പറയണം. അന്നും ഇന്നൊക്കെ കേട്ടാ, ഏത് കാലത്തും ഇസ്ലാമിൻ്റെ നിയമം ഉള്ളവർക്ക്, നിയമമുള്ള അല്ലാത്തവർക്കൊക്കെ ഈ ചോയ്ക്ക് തന്നെയാണ്. തുങ്കഅൽ മറിയത്തു, സ്ത്രീകളെ വിവാഹം ചെയ്യപ്പെടും, ലി അർബഇൻ, നാല് കാര്യങ്ങൾക്ക് വേണ്ടി. ഒന്ന്, ലി മാലിയ, അവരുടെ ധനത്തിന് വേണ്ടി. ഒലി ജമാലിയ, അവരുടെ ഭംഗിക്ക് വേണ്ടി. ഒലി ഹസബിയ, അവരുടെ തറവാടിന് വേണ്ടി. ഒലി ദീനിയ, അവരുടെ ദീനിന് വേണ്ടി. നാല് കാര്യം പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞേച്ചണ്ടാ, ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഫലുഫർ ബിദാത്തി ദീൻ, ദീൻ ഉടയവിളെ കൊണ്ട് ഇനി വിജയം പ്രാപിച്ചോ. തരിബത്ത് യഥാക്ക്, അതല്ലാത്ത പക്ഷമാണെങ്കിൽ നീ കൈ വലഞ്ഞവൻ ആവാതിരിക്കട്ടെ, കൈ വലഞ്ഞു പോവും. ഇമാം ആരെങ്കിലും സ്ത്രീയുടെ സ്ഥാനത്തിന്, സ്ത്രീ വലിയ ദർജുള്ളവളാണ്, വലിയ തറവാട്ടുകാരിയാണ്. നമ്മൾ ഇസ്ലാമിലെ അംഗീകരിച്ച തറവാട് അല്ലെങ്കിൽ ആ തറവാടല്ല, ഇസ്ലാമിൽ അംഗീകരിച്ച തറവാട് എന്ന് പറഞ്ഞാൽ മുന്തിയ തറവാട്, സ്വാലിഹ്യങ്ങളും ആലിമ്യങ്ങളും ആകുക എന്നുള്ളതാണ്. മിനസ്വലഹായി വലമായിന്ന അങ്ങനെ പറയണത്, ഫത്വഹുൽമുല്ലക്ക് അങ്ങനെയാണ് പറയണത്. മിനസ്വലഹായി വൽ ഉലമായി, സ്വലഹായി എന്ന് പറഞ്ഞാൽ സ്വാലിഹ്യങ്ങൾ, ഉലമാ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ. ഇതാണ് മുന്തിയ തറവാട്ടുകാർ. അല്ലാണ്ട് വലിയ പണക്കാരാണ്, അല്ലെങ്കിൽ ഇവിടെ പോക്കിരികളായിരുന്നു, നാടൊക്കെ ഒതുക്കി ഭരിച്ചിട്ട് ഇവിടെ ജനങ്ങളെ കടിച്ച് തകർത്ത ആൾക്കാരായിരുന്നു, അതല്ല തറവാട്. അതൊക്കെ വടക്കത്തരം ലാലിമ്യങ്ങൾ എന്നാണ് അവർക്കൊക്കെ പറയാം, അക്രമികൾ എന്നാണ് പറയാം. തറവാട്ടേരുന്നല്ല പറയാം, നമ്മ ചൈത്താൻ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒഴുക്ക് കുറകാലമായി തുടങ്ങിയിട്ട്. ഇതൊക്കെ ഞാൻ ഇഷ്ടം പോലെ പറയലുണ്ട്, ഇതൊക്കെ പറയണം. എന്നിട്ട് നമ്മൾ നന്നാവണം. ഇതിന് എതിരാർക്കെങ്കിലും തോന്നിയാൽ അവർ ചൈത്താൻ്റെ പാർട്ടിയിലേക്ക് വേഗം വലിഞ്ഞു ചേരും, അതിൻ്റെ ദുരിതം അനുഭവിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ഹക്കാ. അപ്പം മുത്തനബി പറയാണ്, ആരെങ്കിലും സ്ത്രീയുടെ സ്ഥാനത്തിന് വേണ്ടി വിവാഹം ചെയ്താൽ അവർക്ക് നിന്നതയാണ് നിന്നതയല്ലാതെ വർദ്ധിക്കുകയില്ല. അങ്ങനെയാണ് ലെഫള്, നിന്നതയല്ലാതെ വർദ്ധിക്കുകയില്ല. നിന്നത വരും എനിക്ക്, ഈ ചക്കനക്ക് കറ്റ ആൾക്ക്. അങ്ങനെ നമുക്ക് അനുഭവത്തെ അനുമതി കാണാനുണ്ട്. ഏതാന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ, നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല, ഞാൻ ഇഷ്ടംപോലെ പറഞ്ഞുതരാം. പക്ഷേ വ്യക്തികളൊന്നും ഞാൻ പറയില്ല, അതൊക്കെ തെറ്റാണ്, അത് പറയാൻ പാടില്ല. പിന്നെ ആരെങ്കിലും ധനത്തിനെ മോഹിച്ചിട്ട് വിവാഹം ചെയ്താൽ ദാരിദ്ര്യമല്ലാതെ അവനെ അധികരിക്കുകയില്ല എന്നാണ് നബിയുന റസൂലുള്ളാഹി. അപ്പം നേരത്തെ പറഞ്ഞ നാല് കാര്യത്തിനെ നിഷേധിച്ചാൽ ഈ പറഞ്ഞത്. അപ്പം അത് അങ്ങനെയാണ് ജനങ്ങൾ ചെയ്യണത് എന്നാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് ദീന് നോക്കൂ, ദീന് നോക്കിയിട്ട് ഇതൊക്കെ പിന്നെ വന്നാൽ അതിന് കുഴപ്പമില്ല. ധനത്തിന് വേണ്ടി ആരെങ്കിലും വിവാഹം ചെയ്താൽ ദാരിദ്ര്യത്തിനെ അല്ലാതെ അവന് ദാരിദ്ര്യം അല്ലാതെ അവന് വർദ്ധിക്കുകയില്ല. അപ്പോൾ സ്ഥാനം ധനം പിന്നെയും പറഞ്ഞിട്ടുണ്ട്. ഈ നാലെണ്ണത്തിൽ ഗുഹ്യസ്ഥാനം സൂക്ഷിക്കാനും പിന്നെ ബന്ധം നിലനിർത്താനും, ബന്ധം നിലനിർത്താനും മക്കളൊക്കെ ഉണ്ടാകുമ്പോഴേ അവനവനക്ക് കുടുംബ പരമ്പര ഉണ്ടാവില്ല, അതിൻ്റെ ബന്ധം നിലനിർത്താനും ഗുഹ്യസ്ഥാനം സൂക്ഷിക്കാനുമായിട്ട് ആരെങ്കിലും വിവാഹം നടത്തിയാൽ അവർ. അപ്പം ഇങ്ങനെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചില ആളുകൾ, ചില പണ്ഡിതന്മാരെന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവരൊന്നും ശ്രദ്ധിക്കാണ്ട് പറഞ്ഞതാണ്, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പിശാജ് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾക്ക് ഖുർആനും ഹദീസും എടുത്തിട്ട് ലക്ഷ്യം കൊടുക്കുന്നത് വളരെ അപകടമാണ്. നഊദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ. അതാണ് ഈ ലോകത്ത് വന്ന അപകടങ്ങളിൽ, പല അപകടങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട അപകടമാണ് പിശാജ്. ഇവിടെ ദീന് പൊളിക്കാനും ചിന്ത തകർക്കാനും, ഇസ്ലാമിക ചിന്ത തകർക്കാനും, ഈമാനിയായ ചിന്തകൾ, അള്ളയാണ് റാജിക്ക്, അള്ള നമ്മളെ കാര്യം നടത്തും, നമ്മൾ മറ്റവൻ്റെത് കൊതിക്കരുത് എന്നൊക്കെയുള്ള ഇസ്ലാമിൻ്റെ നിയമം, അതിനൊക്കെ തകർത്തിട്ട് മറ്റവന് കൊതിക്കണം, അത് കൊതിക്കണമായി വേറെ ശൈലി കൂടെ, അത് കൊതിക്കാനല്ല എന്ന് പറഞ്ഞിട്ട് വേറെ ശൈലിയൊക്കെ മാറ്റി ഇവിടെ ചെയ്താൻ കൊണ്ടുവന്ന പദ്ധതി,
ആ പദ്ധതിക്ക് ഒപ്പിച്ചിട്ട് ഖുർആൻ മജീദൊക്കെ എടുത്ത് അർത്ഥം പിന്നെ രക്ഷം കൊടുക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. നഅൂദുബില്ല, അതൊക്കെ അപകടമാണ്. അത് നമ്മൾ അങ്ങനെ ലക്ഷ്യം കൊടുത്ത ആള് ചെയ്താ മേലരാവും, അങ്ങനെയാ വരിക. കാരണം ദീൻ തകർക്കാൻ പിശാചി കൊണ്ടുവന്ന പദ്ധതിക്ക് ഫുഖഹാക്കളുടെ മസല കൊണ്ട് ഫത്വ കൊടുത്താൽ അത് ആ ഫുഖഹാക്കളുടെ ആശയത്തിന് വിരുദ്ധം. ആശയം ഷെയ്ത്താൻ്റെതും മസല ഫുഖഹാക്കളുടെതും, മനസ്സിലായ? അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ കാലത്തിലുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാണ്ടിരിക്കേണ്ട ഒരാവശ്യമല്ല വിശ്വസിക്കണം. കാരണം ഇത് ഒഴിക്കൽപ്പെട്ട ചണ്ടിയാണെന്ന് മുത്തനബി പറഞ്ഞിട്ടുണ്ട്, ആഖിർ സമാനം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല ഹദീസുകളുണ്ട്, പള്ളികളിൽ ഹിദായത്തില്ല, അതൊക്കെ ഭംഗിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പോരാത്തത് മുങ്കാമികൾ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞു, അതായത് താബിഈങ്ങളിൽ പെട്ടാളം. നമ്മളിപ്പോൾ ഒരു കാലത്താണ് ജീവിക്കുന്നത്. നമ്മൾ നമ്മളുടെ നഫ്സിനെ ഖുർആൻ അതും ഹദീസും അനുസരിച്ച് നന്നാക്കി എടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. ഇനി ഒരു കാലം വരും, അത് നമ്മളെ കാലമാണ് പറഞ്ഞത്. ആ കാലക്കാർ എന്ത് ചെയ്യുന്നുണ്ട? ഖുർആനും ഹദീസൊക്കെ അവരുടെ നഫ്സിൻ്റെ ഇച്ഛക്കൊത്തിട്ട് അവർ ഒപ്പിച്ചു കൊണ്ടുവരുന്നു. അതന്നെയാണ് ഇപ്പം നടക്കുന്നത്. ഇതിനെ ഒഴുക്ക് എന്ന് പറഞ്ഞ സാധനം, ഈ ഒഴുക്കിൽപ്പെട്ട ചണ്ടി ആവരുത്, അതിനെയാണ് നമ്മൾ മശായഖന്മാരിട്ട് നിൽക്കുന്നത്. എന്നിട്ടും നിപ്പ് ശരിയല്ലാണ്ടൊക്കെ ലോകത്ത് പലതും നടക്കുന്നുണ്ട്. എങ്കിലും ആരൊക്കെ പരലോകത്ത് രക്ഷപ്പെടും, അവരെ രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. നിപ്പ് നമ്മക്കും ശരിയാക്കി തരട്ടെ. നമ്മളെ നിപ്പും പൂർണ്ണമാവണം. അള്ളാഹു നമുക്കത് പൂർണ്ണമായ നിപ്പാക്കി തരട്ടെ. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അതിനൊന്നും അത് അവർ ചിലപ്പോൾ അവരുടെ ഉദ്ദേശവും മക്കസൂദൊന്നും നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് അതൊന്നും നിയമമാക്കി പിടിക്കേണ്ടതില്ല. കാരണം അവർ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഉദാഹരണത്തിന് ഞാൻ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, ഇത് ഞാൻ പറഞ്ഞു തീർന്നു. ആ അതെ, നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ. എന്താണ്? സ്ത്രീയുടെ സ്ഥാനത്തിന് വേണ്ടി വിവാഹം ചെയ്താൽ നിന്ദതയാണ് വർദ്ധിക്കുക, ധനത്തിന് വേണ്ടി വിവാഹം ചെയ്താൽ ദാരിദ്ര്യം വർദ്ധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗുഹ്യസ്ഥാനം സൂക്ഷിക്കാനും അതുപോലെ തന്നെ ബന്ധം നിലനിർത്താനും, ബന്ധം നിലനിർത്താൻ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ബന്ധങ്ങളായി, ആൾ ഇവിടുന്ന് മരിച്ചു പോകുമ്പോൾ ഇന്നാളെ മക്കളെന്നൊക്കെ ബന്ധം, അല്ലെങ്കിൽ ബന്ധമല്ലല്ലോ, അതിന് വേണ്ടിയാണെങ്കിൽ അള്ളാഹു അത് ബർക്കത്ത് ചെയ്യും. പിന്നെ അതിൽ അതിനെപ്പറ്റി ഇത് ശരിക്കും നോക്കിയാൽ ഇതിൽ കാണാം. ഇതിൻ്റെ ഈ വ്യാഖ്യാനം വിവാഹ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പിന്നെ ഇത് ഒരു ഇതുണ്ട്. എന്താണ് ലേഖനം? എന്തിലാണ്? സുന്നി അഫ്കാറിൽ. എത്ര കൊല്ലം? 29 കൊല്ലം ഉണ്ടാവും. 29 കൊല്ലം മുമ്പ് ഉള്ള ഒരു സുന്നി അഫ്കാറിൻ്റെ കയ്യിലുണ്ട്. ആ സുന്നി അഫ്കാറിൽ നോക്കിയതൊക്കെ കാണാം. സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ ആ സുന്നി അഫ്കാറുണ്ടല്ലോ, അതിൽ നോക്കിയാൽ ഞാനീ പറഞ്ഞ ഹദീസ് കാണാം. അപ്പോൾ അത് ആ സാധനം ആരിൽ കയ്യുണ്ടെങ്കിൽ അതിൻ്റെതൊക്കെ എൻ്റെ ഉണ്ട്, ആ സാധനൻ്റെ കയ്യിലുണ്ട്. എന്തിനാ വെച്ചാൽ ഉലമാവൊക്കെ ഇത് പറയണം, അവർക്കിത് അറിയാം, അല്ലാണ്ട് ഇത് പറയില്ലല്ലോ. അപ്പം അങ്ങനെ തന്നെ ചെയ്യുന്നിട്ട് അതിൻ്റെ അല്ലാണ്ട് തുങ്കൽ മുറ തൂലി മാലിയ സ്ത്രീയെ വിവാഹം ചെയ്യപ്പെടും അവരുടെ ധനത്തിന് അവരുടെ ധനം നോക്കണം എന്ന് പറയുന്നിട്ട് അങ്ങനെ എല്ലാം പറഞ്ഞിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ഹജീത് പറഞ്ഞുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലായി. അങ്ങനല്ല, ഇതൊക്കെ ദീൻ നോക്കിയിട്ട് ഇത് പിന്നാലെ വന്നെങ്കിൽ വന്നോട്ടെ. നമ്മൾ ദുന്യാവിനെ പറ്റി പറഞ്ഞ് ഞാൻ പറയലില്ലേ, ദുന്യാവ് നമ്മളെ കൽബിൽ നിന്ന് ഒഴിവാക്കണം. മഹബത്ത് പാടില്ല, ഇസ്ലാം ദീന് അത് അംഗീകരിക്കില്ല. ആദൻ്റെ മുകൾക്ക് മുത്തനബി വരെ 100,000 പരം പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത ഇസ്ലാം ദീൻ ഉണ്ടല്ലോ, അതാണ് ഇസ്ലാം ദീൻ. അത് അംഗീകരിക്കില്ല, ദുന്യാവിനുള്ള ഹുബ് മഹബത്ത് അംഗീകരിക്കില്ല. തെറ്റാണെന്നാ പറ ഭയങ്കര തെറ്റാണ്. അതിനെപ്പറ്റി ഖുർആനിൽ ഉടനീളം പറഞ്ഞിട്ടുണ്ട്, ഹദീസിന് കണ്ണമാനം പറഞ്ഞിട്ടുണ്ട്. അതാണ് ആകണ്ടത്. വെള്ളിയാഴ്ച നബാത്തിയ കുതുബ ഞാൻ എത്രയോ കൊല്ലം 10-30 കൊല്ലം ഓതി, അതിലൊക്കെ ദുന്യാവിനെ പറ്റിയിട്ട് ഭയങ്കരമായ എതിർപ്പാണ് പറഞ്ഞിട്ടുള്ളത്. ദുന്യാവിനോടുള്ള ഹുബിനെ പറ്റിയിട്ട് ദുന്യാവിനെ ഒഴിവാക്കിയിട്ട് മഹാമാരി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കണ്ട, ഇവിടെ നിൽക്കണം. നമ്മൾ ഒഴിവാക്കി പോകണ ഒപ്പ് നമുക്കില്ല, നമുക്ക് സാധിക്കില്ല, ഈ കാലഘട്ടത്തിൽ നടക്കില്ല. അപ്പം നമ്മൾ ദുന്യാവിനോടുള്ള ഹുബ് കൽബിൽ നിന്ന് കളയണം. എങ്ങനെ കളയാ? ഹുബില്ലാത്ത ആള് പറയുമ്പോൾ ഹബില്ലാത്ത ആൾ ആശയത്തോട് ചേരണം. ഇത് ചെയ്താൻ അതിനെ എതിർക്കും എന്തിനു വേണ്ടിയിട്ട്? അപ്പം പിന്നെ നമ്മളെ കൽബീന ഇത് പോവില്ല.
ആ അവന്റെ വിളവ് അങ്ങനെയാണ്. ദുന്യാവിനോട് ഹുബില്ലാത്ത ആള് അല്ലേ ഹുബ് പാടില്ല എന്ന ആശയക്കാരൻ, ചിലപ്പോ ഹുബൊന്നും പോയി ഉണ്ടാവില്ല, ഹുബ് പാടില്ല എന്നുള്ള ആശയക്കാരൻ സംസാരിക്കുമ്പോ ആശയത്തിനായിട്ട് എതിര് വന്നാൽ പിന്നെ ഇവന്റെ കൽബിന് ഇത് പോവില്ല, ഷെയ്ത്താൻ അവനെ നശിപ്പിക്കുന്നു. എന്നിട്ട് അവന്റെ അവസാനം അതപ്പതനാണ് വരിക. അതിൻ്റെ ഒക്കെ ചരിത്രങ്ങള് ഞാൻ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് നടക്കുന്ന അവസ്ഥകള് അത് ദുന്യാവിൻ്റെ കയ്യിലേക്കൊന്നും അത് പെട്ടെന്ന് തിരില്ല, അത് നമ്മൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് ഷെയ്ത്താൻ നമ്മളെ ചതിക്കുന്ന ചതിയാണ്. ഇത് പറയുമ്പോൾ നമ്മ അതിനോട് അനുകൂലമില്ലാണ്ട്, അപ്പം അതിന് ഞാൻ തുറന്ന് പറയില്ലാണ്ട് നിവൃത്തിയില്ല. ഉലമാ പണ്ഡിതന്മാരിൽ നിന്ന് കൂടുതലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഞാനില്ല അത് ഒരു വ്യക്തിനൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ ഉണ്ട് ഈ കാലഘട്ടത്തിൽ. അപ്പം നമ്മൾ ഭയപ്പെടണം, ഞാനും ഭയപ്പെടുന്നതാണ്. കാരണം ഉലമാവും ഷെറും തഹത്തി അതീമിസമാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെ പണ്ഡിതന്മാർ ആകാശത്തിൻ്റെ ചോട്ടിൽ വെച്ച് ഏറ്റവും മോശമായവരാണ്. ഇതിപ്പം ഞാനും പെടും, എല്ലാവരും പെടും, നമ്മൾ ഭയപ്പെടണം. നൽകി ഞാൻ എന്നല്ല പറയേണ്ടത്, നമ്മളൊക്കെ പേടിച്ചിരിക്കേണ്ട കാലമാണ്. അപ്പം ഈ ഹബ്ബ് വളരെ ആപത്താണ്. എന്നാൽ ദുന്യാവ അത് ഇഷ്ടംപോലെ ഉണ്ടായിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. അപ്പം ഇത് എങ്ങനെ നടക്കുക? ഇത് ഹബ്ബില്ലാത്ത ആളെ പിൻപറ്റിട്ട് അയാളെ ആശയത്തിൽ നമ്മൾ പോകണോ? അപ്പം പെട്ടെന്ന് നടക്കും, പക്ഷേ ആശയത്തിലേക്ക് വരില്ല. അതുകൊണ്ടാണ് ഒരേ ഒരു കറണ്ട് പിടിച്ചമാരാ, അത് അനുഭവമാണ് ഈ ലോകത്ത്. ആ ആശയത്തിലേക്ക് ഉണ്ട് വരും. ഷെയ്ത്താൻ ആ ആശയം തെറ്റിച്ചാൽ പിന്നെ അവർ ഇവര് എതിർപ്പായിട്ടാണ് വരിക. അത് എതിർപ്പ് ഷെയ്ത്താൻ നമ്മളെ പിടിച്ചു കിട്ടിക്കണ എന്ന് ആ എതിർക്കുന്നവർക്ക് അറിയില്ല. അത് ഏറ്റവും വലിയ ഒരു മാരക രോഗമാണ്. നഊദു ബില്ലാഹി അല്ലാഹു കാക്കട്ടെ. എന്നാൽ ഈ ദുന്യാവിന് ഒഴിവ് കൽബിൽ നിന്ന് ഒഴിവായിട്ടുണ്ടെങ്കിലോ സുബ്ഹാനല്ലാഹ്, ദുന്യാവിൻ്റെ എല്ലാ ഗുണം ആസ്വദിക്കണവർ നമ്മൾ കാണുമ്പോൾ ഫക്കീറ. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഇൽമാണ് ഇപ്പം ഈ പറഞ്ഞത്. അള്ളാഹു നമ്മൾക്ക് ഇനിയും അതിൻ്റെ അനുഭവം അതിൻ്റെ പരിപൂർണ രൂപത്തിലേക്ക് ആക്കി തരട്ടെ. ഇതാണ് വിഷയം. ദുന്യാവിൻ്റെ ഹുബ് കൽബിൽ നിന്ന് ഒഴിവാവണം. അത് ഇസ്ലാമിൽ കർശനമായുള്ള നിയമമാണ് എന്നൊക്കെ പറഞ്ഞ അപ്പൊ പിന്നെ ദുന്യാവും നമ്മൾക്ക് കിട്ടും. അപ്പോഴേ ദുന്യാവ് ശരിക്ക് വേണ്ടതുപോലെ അതിൻ്റെ ഗുണങ്ങൾ കരസ്ഥമാവുകയുള്ളൂ. അത് നമ്മൾക്ക് ആ ഹുബ് നമ്മളെ കൽബിൽ നിന്ന് ഒഴിവായവരുടെ കൂടെ കൂടണം, അല്ലെങ്കിൽ ആ ഹുബ് പാടില്ല എന്ന ആശയക്കാരെ കൂടെ കൂടണം. ദുന്യാവ് വേണം എന്ന ആ ചിന്താഗതിക്കാരെ കൂടെ കൂടരുത്. ദുന്യാവ് എന്ന് പറയുന്നത് അതെന്റെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പാടാ. കൽബിൽ നിന്ന് ഒഴിവാകുമ്പോഴേ ആ സാധനം നമ്മൾക്ക് അള്ളാഹു അതിൻ്റെ നേട്ടത്തോടു കൂടെ തരുള്ളൂ. ഇത് മുത്തനബി പറഞ്ഞതാണ്. എത്രയോ കാലായി ഞാൻ ഈ വാള് പല്ലോണം കിട്ടും. അള്ളാഹു ദുന്യാവ് കൊടുക്കും ആഖിറത്തിന്റെ നിയ്യത്ത്. എന്താ ആഖിറത്തിന്റെ? ഇവന്റെ കൽബിൽ പരലോകമായിരിക്കണം, ദുന്യാവല്ല. അപ്പ ദുന്യാവിനുള്ള ഉഴുബ് പോയി പരലോകത്തെ പരലോകാളി പറഞ്ഞത് ഇവിടുക്ക് ചിന്ത വന്ന് കൽബിൽ പരലോകമായി. ആ ദുന്യാവ് പുറത്തേക്ക് അപ്പ ദുന്യാവിന്റെ ഗുണം കിട്ടും. എന്നതുപോലെ ഈ നാല് കാര്യം പറഞ്ഞതിൽ ഒക്കെ കിട്ടും. എങ്ങനെയാണെങ്കിൽ ദീനുണ്ടായാൽ, എന്നാ ദീന് ലക്ഷ്യം വെച്ചാൽ ബാക്കിയുള്ളതൊക്കെ പിന്നാലെ വരും. വന്നാലും ഖൈറന്നെ, വന്നില്ലെങ്കിലും ഖൈറന്നെ. വന്നവർക്ക് വന്നിട്ട് ഖൈറ്, വരാത്തവർക്ക് വന്നതിനേക്കാൾ ഖൈറ്. കാരണം ചിന്താഗതിയിലാണ് ഇതൊക്കെ നിലകൊള്ളുന്നത്. ചിന്തയിലാണ് നിലകൊള്ളുന്നത്. പഠിക്ക്, അതല്ലേ എല്ലാ സൗകര്യമുള്ള സൗന്ദര്യവാനായ ഭർത്താവിനോട് കൂടെ ജീവിക്കുന്ന പെണ്ണ് ഒന്നിനും പറ്റാത്ത ഒരു വികൃത രൂപമുള്ള ഒരുത്തൻ്റെ കൂടെ, അത് ഏത് മനസ്ഥനാണെങ്കിലും വേണ്ടില്ല അവൻ്റെ കൂടെ പോണത്. ഇതെന്താ കാരണം? എന്തത് തിരിയാത്തത്? ചിന്ത പേച്ചു അതന്നെ. അപ്പൊ ചിന്ത പേക്കും ചെയ്യും, ചിന്ത ശരിയായും ചെയ്യും. ശരിയായ ചിന്ത അല്ലാണ്ട് കൊടുത്ത ഒക്കെ തൃപ്തിയായി. അല്ല അതല്ല പറയണത്. മൻ അറാദ ഗൈനൻ ഫൽ ഖനാഅത്ത് യക്ഫീ നബിയുനാ റസൂലുള്ളാഹി. ആരെങ്കിലും ഐശ്വര്യം വേണം എന്ന് ഉദ്ദേശിച്ചാൽ ഉള്ളത് കൊണ്ട് മതിയാക്കല്ല അവന് ഐശ്വര്യമായി എന്ന്. ഇത് നമ്മൾ പറയുമ്പോൾ ഒന്നുമില്ല, ഇത് ഈ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ അല്ലത്. ഉള്ളത് കൊണ്ട് മതിയാകും, എന്നിട്ട് മറ്റോൻ ആ വലിയ കോടീശ്വരനായി ജീവിക്കുന്നതിനേക്കാൾ സന്തോഷവാനായിട്ട് തൃപ്തികരമായിട്ട് അവൻ ജീവിക്കും. അവനക്ക് തൃപ്തി ആയിട്ടില്ല, അവനക്ക് ജീവിതമല്ല. ഇത് അനുഭവം കൊണ്ട് അറിയണ്ട ഇൽമാ. അതിന് അനുഭവസ്ഥനെ കൂടെ തന്നെ കൂടണം. ചെയ്ത്താൻ കൂട്ടില്ല അവൻ, നിങ്ങൾക്ക് ന്യായങ്ങൾ കൊണ്ടുവരും. ഇതൊക്കെ അടിച്ച് തകർക്കാനുള്ള ഇൽമിൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അടിച്ച് തകർത്താൽ
തല്ലും വെക്കാനാവുള്ളോ? അതാണ് ഇതാ കാത്തബൂമിൽ ജാഹിലൂന കാലു സലാമ, അവരോട് ജാഹിലിയങ്ങൾ അവരുമായി സംസാരിച്ചാൽ സലാമ, കാലു സലാമ, ഒഴിഞ്ഞു പോരെ സലാമ. കണ്ടാ പിന്നെ പാവങ്ങളാണ് അവരെ ഒപ്പം കൂട്ടാനേ പാടുള്ളൂ. വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ അപകടമാണ്, വർത്തമാനം പറഞ്ഞാണ്ട് ഒപ്പം കൂട്ടിയവരൊക്കെ നന്നാവും. ഏതുപോലെ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെ കാലഘട്ടത്തിൽ മൂപ്പര് ദിക്കർ ചെല്ലും, മൂപ്പര് മുരീദന്മാരൊക്കെ ദിക്കർ ചെല്ലുമ്പോൾ അഹ്വാലുകളൊക്കെ കാണുമ്പോൾ അന്നത്തെ ചില വിലമായി എതിർത്ത് അപ്പം അതിനധികം സംസാരിക്കൽ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ മൂപ്പര് പറഞ്ഞു, അതേ എൻ്റെ കൂടെ നിന്ന് കൂടാൻ പറ്റുമെങ്കിൽ നോക്കും. അങ്ങനെ കൂടിയാൽ പിന്നെ ഒരു പ്രശ്നമില്ല, പിന്നെ അവരിതിൻ്റെ ആളാവുക. ഇതാണ് ഇതിൻ്റെ വിഷയം, അങ്ങനെ കൂടെ കൂടണം. അതാണ് ഇത്തക്കുള്ള സത്യവിശ്വാസികളെ, ഇത്തക്കുള്ളാഹ, അള്ളാഹു നിങ്ങൾ തഖ്‌വ ചെയ്യുവിൻ. പോരാവ കൂനൂ മഅ സ്വാദിഖീൻ, സ്വാദിഖീങ്ങളോട് കൂടെ നിങ്ങൾ കൂടുവീൻ, അവരോട് കൂടെ ആകുവിൻ. മഹബ്ബത്ത് കൊണ്ടാണ് ആകുക, അവരെ സ്നേഹിക്കണം കേട്ടാ. അവരെ സ്നേഹിച്ചിട്ട് അവരെ ആശയം സത്യമാണ് എന്ന് അറിയുകയും വേണം, ആശയക്കാരനാവുകയും വേണം. അപ്പം പെട്ടെന്ന് ഇത് സാധിക്കും, അല്ലാതെ എങ്ങനെ മെനക്കെട്ടാലും ദുന്യാവ് കൽമിത് പോവില്ല. ആ ഇതാണ് ഇതിൻ്റെ എളുപ്പമാർഗം. ചന്ദനം ചാരി ചന്ദനം മണക്കും, അത് ഉറപ്പാണ്. അതൊക്കെ പഞ്ചല് പതിരില്ല, അതെന്നെ വിഷയം. അല്ലാണ്ട് വേറെ ഇതിൽ വകുപ്പില്ല, വേറെ കളി എങ്ങനെ കുത്തി വരാലും ഇത് പോവില്ല കൽമിന്ന്, എന്ത് അമല ചെയ്താലും പോവില്ല. ഇതായി കൂടെ കൂടണം. ഇതാണ് സഹാബത്ത് മുത്തനബിയുടെ കൂടെ കൂടി, താബീങ്ങൾ സഹാബത്തിൻ്റെ കൂടെ കൂടി, താബീ താബീങ്ങൾ താബീങ്ങളോട് കൂടെ കൂടി, അങ്ങനെ കൂടെ കൂടെ കൂടി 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 വരികയാണിത്. ഈ കാലത്ത് ഭൂരിപക്ഷം ഷെയ്ത്താനുക്കായതുകൊണ്ട് ഇത് ന്യൂനപക്ഷമായിട്ട് വരും. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതിലെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ല, ഈ കാലഘട്ടത്തിൽ കോടീശ്വരന്മാർ, എൻ്റെ അനുഭവത്തിൽ മുഴുവൻ പണക്കാരും തന്നെ, എൻ്റെ ഞാൻ അറിഞ്ഞ പണക്കാരും മുഴുവൻ കടത്തിലാണ്. അത് എന്ത് കടം കേട്ടാൽ നമ്മളൊക്കെ ചിന്തിച്ചാൽ അതൊന്നും വീടില്ല, എങ്ങനെ വീടാനാന്ന് തോന്നുന്നു. അങ്ങനത്തെ കടത്തിലാണ്, എന്താ തൊണ്ടുള്ള കാര്യമോ? ഒരു കാര്യമല്ല. ചില കടക്കാരെ പറ്റി ഞാൻ കേട്ടത്, ചില അറബികളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. എങ്ങനെ കേട്ടാ, നമ്മളെ നാട്ടിലുള്ള ചില ആളുകൾ അതിനെ പരിഹാരം പറയുന്ന ആളുകൾ മുഖേന ഞാൻ മനസ്സിലാക്കിയല്ലാണ്ട് എങ്ങനെയും കേട്ടോന്നല്ല. എന്നിട്ട് സുബാനുള്ള കേട്ട് നോക്കുമ്പോൾ, കടം കേട്ട് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും, പിന്നെ ആൾക്കൊന്നും ഉണ്ടാവില്ല. ധനം ഡോളറിൻ്റെ കണക്കിന് അറ്റല്ല, അതുപോലെ കടമുണ്ട്. പിന്നെ അവസാനം കണക്കുറ്റിയാൽ ഒന്നും ഉണ്ടാവില്ല, വട്ടപ്പൂജയാണ്. ഇങ്ങനത്തെ ആളുകളുണ്ട് ലോകത്ത്. ഇതൊക്കെ ഈ ദുന്യാവിൻ്റെ ചതി എന്നതിനൊക്കെ പറയാം. മൽഹയാത്ത് ദുന്യ ഇല്ലാ മത്താവുൽ ഖുറൂർ, മരണത്തിനെ പറ്റി അള്ള പറഞ്ഞിട്ട് അള്ള അവസാനം പറഞ്ഞ വാക്കാണിത്. കൊല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും മരണത്തിനെ രുചിച്ചറിയും. മരിക്കണ ഓർമ്മുണ്ടെങ്കിൽ ഇതൊക്കെ രക്ഷപ്പെടുള്ളൂ, അല്ലാണ്ട് എവിടുന്ന് രക്ഷപ്പെടാനാ? മരിക്കണ ഓർമ്മ കിട്ടുന്ന വഴിക്ക് വരണം. ആ എന്നിട്ട് മരണം നമ്മൾക്ക് മനസ്സിലാവണം, എന്നിട്ട് മരിക്കാൻ കൊതിക്കണം. ആ മരിക്കാൻ കൊതിക്കല് ടൂറ് പോകണ മാതിരിയാണ് ആ തോന്നുക. എന്നിട്ട് ഇപ്പം തന്നെ പോകണ്ട, ഞാൻ പറയലില്ലേ ദീർഘാശ തരാൻ ദ്വാരക്ക. എന്നിട്ട് പോണ പോക്ക് ചെയ്താലും സന്തോഷം വേണം. ഇപ്പം തന്നെ പോകണ്ട, രണ്ട് കൊല്ലം കയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു നമ്മൾ ഗൾഫിൽ നിന്ന് പറയുമ്പോൾ നമ്മൾ അവധി വെക്കില്ലേ. നാട്ടിലേക്ക് വരാൻ വലിയ പൂതിയാണ്, മക്കളെ കാണണം, ഒരു മോണ്ടായിട്ടുണ്ട്, ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, കുട്ടിനെ കാണണം. പക്ഷെ ഇപ്പം തന്നെ പോകണ്ട, ഒരു രണ്ട് കൊല്ലം കയ്യട്ടെ, അല്ലാണ്ട് എന്തെങ്കിലും കയ്യിലൊക്കെ ഉണ്ട്. എന്നതുപോലെ നമ്മൾക്ക് മരണം വെറുക്കാണ്ട് നമ്മൾ കൊതിക്കണം. ഇങ്ങനെ നിയമം, ഇസ്ലാമിൻ്റെ നിയമം എങ്ങനെ. പക്ഷേ ദീർഘാശ്വര ആയിരിക്കും വേണം, കാരണം എന്തെങ്കിലുമൊക്കെ ഇവിടെ കരസ്ഥമാക്കിയിട്ട് വേണ്ട പോവാൻ. ഭാര്യയും മക്കളും കുടുംബങ്ങളൊക്കെ ഇവിടെ ദീനിയായി ജീവിക്കുന്നത് കണ്ടിട്ട് അതൊരാവശ്യമാണ്. നമ്മൾക്ക് അമലുകളൊക്കെ എന്തെങ്കിലും വേണം, അതാവശ്യമാണ്. ഇതൊക്കെ കരസ്ഥമാക്കി പോകണം, അതിനുവേണ്ടി കുറച്ച് കാലം ദീർഘാശ്വര തയ്യാറാകണം. ഇപ്പം മരണത്തിനെ കൊതിക്കണം. ഇങ്ങനത്തെ റൂട്ടാണ്, അതാണ് കൊല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും മരണത്തിനെ രുചിച്ചറിയും. വൈന്നമാ തുവഫൂന ഉജൂറക്കും യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ നിങ്ങളുടെ പ്രതിഫലങ്ങളെ നിങ്ങൾക്ക് പൂർത്തിയായി നൽകപ്പെടും. കണ്ട, ഖൈറാണ് ഈ ഖൈർ, അതിൻ്റെ പ്രതിഫലം, ഷർറാണ് ഷറിൻ്റെ പ്രതിഫലം. ഫമൻ സുഹുസിയ അനിന്നാരി, ആരെങ്കിലും നരകത്തിനെ തൊട്ട് ഒഴിവാക്കപ്പെടുകയും വഉദ്ഖിലൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു, അവനാണ് വിജയി.
ഐക ജീവിതം വഞ്ചനയാണ്, ചതിയാണ്, കാണുന്നതൊക്കെ മിച്ചമാണ്. ഇതിൻ്റെ ഉള്ളിലൊരു യാഥാർത്ഥ്യമുണ്ട്, അത് കണ്ടവർക്ക് കുഴപ്പമില്ല. ദുന്യായി കാണുന്ന ദുന്യാവ് ബാത്തിനുവാഹിറത്തുൻ, ഇതിൻ്റെ ലാഹിറു ചതിയാണ്, ഉള്ള് ഇതിൻ്റെ ഉള്ളറിഞ്ഞവർക്ക് അവർക്ക് ഉപദേശം ഉറുതിയും ഇതിൻ്റെ ഉള്ളിലുണ്ട്. കണ്ട, അതിന് നമുക്ക് കൽബ് വേണം, കൽബുള്ളവരുമായി കൂടണം. ഇതാണ് നമ്മളെ പ്രസ്ഥാനം. നമ്മക്കൊന്നും ഇല്ലെങ്കിലും നമ്മൾ കൂടിയിരിക്കണം, അവരെ കൂടെയാണ്. ആയതുകൊണ്ട് ഉറച്ചു നിന്നോളി അള്ളാഹു നമ്മളെ രക്ഷപ്പെടും. ദീനും ദുന്യാവും ആഹാരം ഉള്ള തരും, ദുന്യാവ് തരും. കണ്ണ, ദുന്യാവ് കമ്പാർട്ട്മെൻ്റ് പോലെ ഇഞ്ചനാണ്. ഞാൻ ഉദാഹരണം പറയുന്നുണ്ട്, ഈ ആഹാരത്തിൻ്റെ ചിന്ത കൽബിലുണ്ടായാൽ അവർക്ക് ദുന്യാവ് പിന്നാലെ വരുന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. അപ്പൊ ഈ ഒരു ട്രെയിന് പോലെ മുമ്പിൽ ഇഞ്ചൻ, അതിങ്ങനെ അതിനാണ് ജീവുള്ളോ, അതിങ്ങനെ പോവും. അതാണ് ആഹാരത്തിന്റെ ചിന്ത എന്ന് പറയുന്ന സാധനം. അപ്പൊ ദുന്യാവ് എന്ന് പറയുന്ന ഒക്കെ ശവങ്ങളാണ്, അതിനൊന്നും അയാത്തില്ല കമ്പാർട്ട്മെന്റേ, അത് പിന്നാലെ അങ്ങനെ വരും. എന്നിട്ടാ ആ നമ്മളാണ് കവാടം കടന്നു പോവും, മരണമെന്ന കവാടം കടക്കും, ദുന്യാവൊക്കെ പുറത്തു നിൽക്കും. പിന്നെ അതുകൊണ്ട് നമുക്ക് ശരിയല്ല, അതിൻ്റെ ഉപകാരം കെട്ടി നമുക്ക് ദുന്യാവിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആഹാരം കൊള്ള ചേർന്നു ഇങ്ങനെ ദുന്യാവ് വേണം, കൽബിൽ നിന്ന് പോകണം. അതല്ലേ ഇതാ ദഹലൻ നൂറുൽ കൽബ, കൽബിലേക്ക് നൂറ് കടന്നാൽ ഇൻഷറഹാ കൽബ് സന്തോഷ, കൽബ് വിശാലമാകും, വംഫസഹാ കൽബ് വിശാലമാ സന്തോഷമാകും. അതിൻ്റെ അടയാളം എന്താണ് മുത്തുനബിയെ എന്ന് ചോദിച്ചപ്പോൾ, അത്തജാഫി ദാരിൽ ഖുറൂറ് വൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്, ഈ നശിച്ചു പോകുന്ന വഞ്ചനയുടെ ലോകം. വഞ്ചന അല്ലാണ്ട് ഇവിടെ ഒന്നുമില്ല, ചികിത്സ വഞ്ചന, ജീവിതം വഞ്ചന, ഇടപെടൽ അത് പറയേണ്ട, അവസാനമല്ല അത് പറഞ്ഞ. ഈ വഞ്ചനയുടെ ലോകത്തിൽ നിന്ന് ശാശ്വതമായ ലോകത്തിലേക്ക് കൽബ് യാത്ര തിരിച്ചു, അവൾക്ക് ബന്ധപ്പെട്ട്. അത്തജാഫി ദാരിൽ ഖുറൂർ വൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്, ശാശ്വതമായ എന്നൊന്നും താമസിക്കുന്ന വീട്ടിലേക്ക് ബന്ധപ്പെട്ട് ദുന്യാവിൽ നിന്ന് കൽബ് ഒഴിവായി. അതന്നെ ഇതാണ് ദുന്യാവിന്ന്, ദുന്യാവിന് ഒഴിവാക്കുമെന്ന് പറയേണ്ട അർത്ഥമാണ്. ദുന്യാവ് ഒഴിവാവണം, ദുന്യാവ് വേണ്ട എന്നല്ല പറഞ്ഞ അർത്ഥം. അതൊക്കെ ഉള്ളത് വരും, പിന്നാലെ വരും, ഈ കോലത്തിലായി. വല്ലിസ്തിദാദു ലിൽ മൗതി ഖാബില നുസൂലി, മരണം വന്നെത്തുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ടി തയ്യാറെടുപ്പുണ്ടാവും. ജീവിതത്തിലെ അവൻ ജീവിക്കും, അതിനിങ്ങനെ കുത്തിരിക്കല്ല, അവൻ നടക്കണു, ഇരിക്കണു, ഭക്ഷണം കഴിക്കണു, ഭാര്യയുമായി ബന്ധപ്പെടണു, ജോലി ചെയ്യണു. ഓനക്ക് മരിക്കാൻ തയ്യാറായ ഒരു ജീവിത രീതിയാവും. മനസ്സിലായ? ആ ഇങ്ങനെ വരണം. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മളെ ജീവിതമൊക്കെ പോക്കാം, ഇത് ശരിയാവാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു നമ്മൾക്ക് തോഫീക്ക് ചെയ്യട്ടെ, തോഫീക്ക് ചെയ്യട്ടെ. അപ്പൊ ഇതാണ് പരലോകത്തെ പറ്റി ഇപ്പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോറി, ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വനഹർ, മുത്തഖീങ്ങൾ സ്വർഗ ആരാമങ്ങളിലാണ് എന്നൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു. നമ്മളിഞ്ഞും കുറെ പറയാനുണ്ട്. വനഹർ, നദീ തീരങ്ങളിലുമാണ്, പാലിൻ്റെയും തേനിൻ്റെയും കള്ളിൻ്റെയും നദികൾ ഒലിച്ചുകൊണ്ടിരിക്കും. രണ്ടാ അത് വരുന്നത് ഭയങ്കരമായ ഒരു സൗദത്തിൻ്റെ അടിവാരത്തിൽ നിന്നാണ്. അതൊക്കെ മുത്തനബി കണ്ട ചരിത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നദികളിൻ മാനത്തലകൾ കണ്ടാ, ഈ നാല് ആറും പാലിൻ്റെയും തേനിൻ്റെയും കള്ളിൻ്റെയും വെള്ളത്തിൻ്റെയും നദി ഒലിക്കുന്നത് ബിസ്മില്ലാഹിൽ നിന്നാണ്. നമ്മളീ കാണുന്ന ബിസ്മിയല്ല, കടലാസിൽ നമ്മൾ എഴുതി കണ്ട ബിസ്മിയല്ലട്ടാ, അവിടെ ചെന്നൊക്കെ കാണുക, വേറൊരു കോലത്തിലാ കാണുക. ഏത് മുഹമ്മദ് എന്ന് ഒരാൾ പേര് കടലാസിൽ എഴുതിയ ആ മുഹമ്മദ് എന്ന ആ എഴുത്തുമായില്ലല്ലോ മുഹമ്മദിനെ നമ്മൾ കാണുമ്പോൾ, അത് വേറെ കോലല്ലേ, അതുപോലൊരു വ്യത്യാസം ഉണ്ടാവും. അങ്ങനത്തെ പാലിൻ്റെയും തേനിൻ്റെയും കള്ളിൻ്റെയും സൽസബീൽ സഞ്ചബീൽ റഹീഖും മഖ്തൂം, ഇതൊക്കെ അവിടുത്തെ പാനീയങ്ങളാണ്, ഇനി എണ്ണാണ്ട്. ഇതിൻ്റെ കരകളിലൊക്കെ വൃക്ഷങ്ങളുണ്ട്, ആ വൃക്ഷങ്ങളൊക്കെ പലതരം കൊമ്പുകളും പലതരം മല്ലികളിലും അതിൽ പലതരം പിന്നെ പഴങ്ങളും അതിൽ രാഗം പാടുന്ന പക്ഷികളും. നമ്മളിവിടെയൊക്കെ പക്ഷികൾ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ കാരണം പരലോകത്തിൻ്റെ സ്വർഗത്തിൻ്റെ പരലോകത്തിൻ്റെ നിഴലിലില്ലാണ് ദുന്യാവ്. ഇപ്പോൾ സാമ്പിളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്, നമ്മളിവിടെ ഉമ്മാടെ ഗർഭാശയത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കണ്ടില്ലേ, രാഗം പാടുന്ന പക്ഷികളൊക്കെ കണ്ടില്ലേ, എന്ത് രസമായിട്ട് ചില പക്ഷികളുടെ രാഗങ്ങളൊക്കെ കേട്ടില്ലേ. അതന്നെ ഇവിടുത്തെ അവസ്ഥയാണ് പറഞ്ഞത്, ഇതൊന്നും ഇല്ല. അപ്പോൾ അവിടുത്തെ പറയണ, ഇത് കണ്ടിട്ട് അത് മനസ്സിലാക്കാനാണ് ഇതൊക്കെ, അല്ലാണ്ട് ഇതിൽ ലയിച്ചിട്ട് അത് മറക്കാനല്ല. നേരെ കീക്കാൻ തൂക്കായി നമ്മളെ സ്വഭാവം. എന്താ ചെയ്യുക, രാഗം പാടുന്ന പക്ഷികൾ
അതൊക്കെ കഴിഞ്ഞ് വീട്ടിങ്ങനെ പോയി. അപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞ് പിന്നെ 50,000 കൊല്ലം വരുന്ന ഒരു കൂട്ടർക്ക്, 50,000 കൊല്ലം ഒരു കൂട്ടർക്ക് 2 രക്അത്ത് നിസ്കരിക്കുന്ന സമയം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ കുദ്രത്താണ്. ഇന്നല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ വസ്തുവിൻ്റെ മേൽ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇതുവരെ വീക്ഷിച്ച എല്ലാവർക്കും RS ക്രിയേഷൻസ് മന്നലാങ്കുന്നതിൻ്റെ മെനി മെനി താങ്ക്സ്. അടുത്ത വീഡിയോയുമായി RS ക്രിയേഷൻസ് മന്നലാങ്കുന്ന ഉടൻ. നിങ്ങൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യണം, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.